രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി നിർണയത്തിനായി കോൺഗ്രസ് BJP തെരഞ്ഞെടുപ്പ് സമിതികൾ ഇന്ന് യോഗം ചേരാൻ പോകുന്നു. ഒഡീഷ, മഹാരാഷ്ട്ര അടക്കം 8 സംസ്ഥാനങ്ങളിലെ സഖ്യവും സീറ്റ് ധാരണയുമാണ് BJP കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ ഇന്ന് ചർച്ച ചെയ്യുക. 150 സീറ്റുകളിലെ സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. ദില്ലി, മധ്യപ്രദേശ്, ഹരിയാന, അസം സംസ്ഥാനങ്ങളിലെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടാണ് കോൺഗ്രസിലെ ചർച്ചകൾ. രാഹുൽഗാന്ധിയുടെ രണ്ടാമത്തെ സീറ്റ്, അത് ഇന്ന് ചർച്ചയ്ക്ക് വരാൻ പോവുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി ദില്ലിയിൽ നിന്ന് നോബൽ മാരിക്കാരൻ നമുക്കൊപ്പം. തത്സമയം ചേരുന്നു മഹാഭാരത യുദ്ധത്തിൽ. നോബൽ, യുദ്ധത്തിനൊരുങ്ങാൻ ഇരുമുന്നണികളും കൂടുതൽ സ്ഥാനാർത്ഥികൾ ആരൊക്കെയാണെന്ന് വ്യക്തമാക്കാനുള്ള നിർണായക സമിതികളിലേക്ക് കടക്കുകയാണ്. എങ്ങനെയാണ് കൂടിയാലോചനകൾ? എപ്പോഴാണ് യോഗങ്ങൾ? എന്തൊക്കെ കാര്യങ്ങളിൽ ഇനിയും തീർപ്പാകാനുണ്ട്? സുജിയ, കോൺഗ്രസിന്റെയും BJP യുടെയും കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതികൾ ഇന്ന് വൈകിട്ട് യോഗം ചേരുന്നുണ്ട്. 6 മണിക്കാണ് രണ്ട് പാർട്ടികളുടെയും യോഗം നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ BJP യുടെ യോഗം അല്പം വൈകും എന്നാണ് റിപ്പോർട്ടുകൾ ഉള്ളത്. എന്താണെങ്കിൽ പ്രധാനമായും രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകുക എന്ന് തന്നെയാണ് യോഗം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. ആദ്യഘട്ട പട്ടികയിൽ BJP 195 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടാം ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ജാഗ്രതയോടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. പ്രത്യേകിച്ച് പലയിടത്തും അതൃപ്തികളും പൊട്ടിത്തെറികളും ഒക്കെ ആദ്യ പട്ടികയ്ക്ക് പിന്നാലെ ഉണ്ടായ സാഹചര്യം ഉണ്ടായിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ട് ഒരു പൂർണ്ണമായും ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ലാത്തൊരു പട്ടിക ഇറക്കാനുള്ള നീക്കം തന്നെയാണ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഇന്നത്തെ ചർച്ച എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് ഒഡീഷ അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഇന്നിപ്പോൾ നടക്കും. അതോടൊപ്പം തന്നെ പട്ടികയ്ക്ക് അന്തിമ രൂപം നൽകും. അങ്ങനെയാണെങ്കിൽ നാളെ രണ്ടാം ഘട്ട പട്ടിക ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രധാനപ്പെട്ട ഏതര നേതാക്കൾ പട്ടികയിൽ ഇടം പിടിക്കും എന്നതാണ് ആകാംക്ഷ. നിലവിലെ പല MPമാർക്കും സീറ്റ് ലഭിക്കാൻ സാധ്യത ഇല്ല എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ പുതുമുഖങ്ങൾ, അതോടൊപ്പം തന്നെ കായിക താരങ്ങൾ അടക്കമുള്ള ആളുകളൊക്കെ ഈ പട്ടികയിലേക്ക് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതോടൊപ്പം തന്നെ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് സമിതി ഇന്നിപ്പോൾ യോഗം ചേരുമ്പോൾ പ്രധാനമായും മഹാരാഷ്ട്ര അടക്കമുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചയാണ് നടക്കുന്നത്. പ്രധാനമായും കോൺഗ്രസ് ഇപ്പോൾ മുതിർന്ന നേതാക്കളെ ഇറക്കിക്കൊണ്ട് മണ്ഡലങ്ങൾ പിടിച്ചെടുത്ത് അത്തരത്തിൽ ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ പട്ടികയിൽ ഭൂപേഷ് ബാഗലും KC വേണുഗോപാലും ഒക്കെ ഇടം പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സമാനമായ രീതിയിൽ തന്നെ ഒരുപക്ഷെ കമൽനാഥും അതോടൊപ്പം നാനാ പട്ടോളും അടക്കമുള്ള മുൻ മുഖ്യമന്ത്രിമാർ അടക്കമുള്ളവർ പട്ടികയിൽ ഇടം പിടിക്കാനുള്ള സാധ്യതയാണ് ഉള്ളത്. കോൺഗ്രസ് രണ്ടാം ഘട്ട പട്ടിക എത്തുമ്പോഴും അതിൽ 100-ലധികം സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കും എന്ന് പറയുമ്പോഴും 100 താഴെ മാത്രമേ സ്ഥാനാർത്ഥികൾ പ്രഖ്യാപിക്കാൻ ഇടയുള്ളൂ എന്നാണ് നമുക്ക് വിവരങ്ങൾ ഉള്ളത്. എന്താണെങ്കിലും ജാഗ്രതയോടെയാണ് ഇരു പാർട്ടികളും ഇപ്പോൾ പട്ടികയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നത്. തർക്കങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനത്തിലേക്ക് പോകണം എന്താണ് രണ്ട് പാർട്ടികളുടെയും തീരുമാനം. എന്താണെങ്കിൽ അതിനനുസരിച്ചുള്ള പട്ടികയും അതോടൊപ്പം ചർച്ചയും ഇന്നിപ്പോൾ നടക്കും. പ്രധാനമായും കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി രണ്ടാമതൊരു മണ്ഡലം തെരഞ്ഞെടുക്കും എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അത് അമേഠിയാകുമോ അല്ലെങ്കിൽ റായ്ബറേലി ആകുമോ എന്ന ചോദ്യം ബാക്കിയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഇന്നത്തെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. രാഹുൽ ഗാന്ധി അതോടൊപ്പം തന്നെ സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഇന്നത്തെ യോഗത്തിലും പങ്കെടുക്കുന്നുണ്ട്. എന്താണെങ്കിലും നിർണായകമായ കേന്ദ്ര തെരഞ്ഞെടുപ്പ് സമിതിയാണ് BJP യുടെയും കോൺഗ്രസിന്റെയും ഇന്ന് യോഗം ചേരുക. അതിനുശേഷം രണ്ടാം ഘട്ട സ്ഥാനാർത്ഥി പട്ടിക നാളത്തേക്ക് ഉണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ ഉള്ളത്. സുജയ, ഓക്കെ. നോബൽ, ഇരു ക്യാമ്പുകളിൽ നിന്നുമുള്ള വിവരങ്ങൾ തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.